ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇതാ നമ്മൾ നാട്ടിലത്തെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മളെ വീട്ടിൽ ബാംഗ്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ നല്ലോണം ലേറ്റായിട്ടാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. 10-12 മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു. നല്ല ടയേർഡാണ്. കാറിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പലതും പല സ്ഥലത്താണ് ഇരിക്കുന്നത്. എന്തിൽ ഏതാണുള്ളതെന്ന് പോലെ എനിക്കൊരു നിശ്ചയമില്ല. മക്കൾക്കൊരു ക്ഷീണമില്ല കേട്ടോ. അവർ നല്ല കളിയിലാണ് വന്നപ്പോൾ തൊട്ട്. അവർ എന്താണ് അങ്ങനെയാണ് എപ്പോഴും. ഞാൻ സോഫയൊക്കെ കവർ ചെയ്തിട്ട് എല്ലാ ഭാഗങ്ങളും പറ്റാവുന്ന ഭാഗങ്ങളെല്ലാം ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടാണ് പോയത്. ഇല്ലെങ്കിൽ നല്ലോണം പൊടി പിടിക്കും. ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അത്രയും പൊടിയായിരിക്കും. അടുക്കളയാണെങ്കിലും എല്ലാം കണക്കാണ്. അപ്പോൾ നാളെ വേണം ഇനി ഇതെല്ലാം ശരിയാക്കാനായിട്ട്. എല്ലാ സാധനവും വരിച്ച് വാരി ഇട്ടേക്കാണ് കേട്ടോ. എല്ലാതും കൊണ്ടുവന്നത് എല്ലാം നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്കും അറിയാമല്ലോ നമ്മൾ പല പല ഭാഗത്തായിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് നാളെ വേണം എല്ലാം ഒന്ന് എന്താ പറയുക ക്ലീൻ ചെയ്യാനും അടുക്കിപ്പറുക്കി വയ്ക്കാനും എന്താ പറയുക ഒത്തിരി പണിയുണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യ. നല്ലോണം ടയേർഡാണ്. നമ്മൾ എത്തിയല്ലുള്ളൂ. അപ്പോൾ ഞാൻ ശരത്തേട്ടൻ കുളിക്കാൻ കയറി. ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കബേർഡ്സ് എല്ലാം ഒന്ന് തുറന്നിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ ഞങ്ങൾക്ക് നല്ലോണം പണി കിട്ടിയതാണ് മഴക്കാലത്ത് പൂപ്പലൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്ന് മലത്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി ബെഡ്ഷീറ്റൊക്കെ മാറിയിട്ട് വേണം കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നാളെ കാണാം ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട്. അങ്ങനെ അടുത്ത ദിവസം അതിരാവിലെയായി. രാവിലെ തന്നെ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിച്ചു. ഒരു തട്ടിക്കൂട്ട് പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, ചോറും വെച്ചിട്ടുണ്ട്. കാലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. മോനെ എക്സാം നടക്കുന്ന കാരണം കൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. അവൻ്റെ അടുത്ത് പോകണം, കൂടിയിരിക്കണം. ഇടയിലൊരു ബ്രേക്ക് കിട്ടുമ്പോഴത്തേക്കും വരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അടുക്കള മുഴുവൻ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലാണ് നാളെ തൊട്ട് മര്യാദയ്ക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സാധനങ്ങളെല്ലാം എനിക്ക് തന്നെ വെക്കണമെന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഞാനാണല്ലോ അടുക്കളയിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്നൊക്കെ എനിക്ക് കണ്ണടച്ചാൽ കിട്ടുന്ന പോലെ ഉള്ള ടൈപ്പിൽ വെച്ചാലാണ് എനിക്ക് സുഗമമായിട്ട് കിച്ചണിൽ പ്രവർത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ശരത്തായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ കിച്ചണിലത്തെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം ബാക്കിയുള്ള കാര്യമൊക്കെ ശരത്തായിട്ടും അവിടുത്തെ ഡോർസും വിൻഡോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊടിത്തട്ടലും കാര്യങ്ങളൊക്കെ ശരത്തായിട്ടും ചെയ്തോളും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഫില്ല് ചെയ്തു. എന്താണ് മാറ്റി വെക്കേണ്ടതൊക്കെ മാറ്റി വെച്ചു, കളയേണ്ടതൊക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനത്തെ കാര്യമാടിയൊക്കെ ഫുള്ള് പുതിയ സാധനങ്ങളാണ് കേട്ടോ റീഫില്ല് ചെയ്യുന്നത്. എല്ലാ സാധനവും എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം എല്ലാം തുടച്ച് ഞാനൊരു ഷീറ്റ് അതിൽ ഇടാറുണ്ട്. അതെല്ലാം തുടച്ച് നീറ്റാക്കിയതിന് ശേഷമാണ് റീഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ആവശ്യാനുസരണമാണ് ഞാൻ എല്ലാ കാര്യങ്ങളും വയ്ക്കാറ്. ആദ്യം എടുക്കുന്ന സാധനങ്ങൾ ഫ്രണ്ടിലും അത്ര അത്യാവശ്യമില്ലാത്തതൊക്കെ ബാക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ അത് നോക്കിയും കണ്ടൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിക്കൂന് കുറച്ച് ഒഴിവ് കിട്ടിയപ്പോൾ അവനാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇതാകും നമ്മുടെ കുട്ടി സ്പൈഡർമാൻ അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ കളിച്ച് നടക്കുന്നു. ഞാനിങ്ങനെ പണികളെടുത്ത് നടക്കുന്നു. പിക്കുവിൻ്റെ കയ്യിലാണ് ക്യാമറ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ക്യാമറ അവൻ കറക്റ്റായിട്ടൊന്നല്ല പിടിക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ ഒരുവിധം ഒതുക്കലൊക്കെ കഴിഞ്ഞു. മേലെ ഭാഗത്തെയാണ് കേട്ടോ ഞാനിപ്പം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവൻ എക്സാം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ മൊത്തത്തിൽ നിന്നിട്ടങ്ങ് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. കുറച്ച് സമയം എടുത്തിട്ടാണ് എല്ലാ കാര്യവും ചെയ്തത്. സാധാരണ ഞാൻ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊക്കെ എല്ലാം കഴിക്കാറുണ്ട്. പക്ഷെ ഇന്ന് അതൊന്നും നടന്നില്ല. അങ്ങനെ മേലെ ഭാഗത്തുള്ള കബോർഡ്സൊക്കെ കഴിഞ്ഞു. ഇതെൻ്റെ ലാസ്റ്റ് കബോർഡാണ് മേലെ ഭാഗത്തുള്ളതിൽ. അപ്പോൾ ഞാൻ എല്ലാം റീഫില്ല് ചെയ്തിട്ട് കണ്ടോ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്ന ഷീറ്റ് കണ്ടു, ഇത് ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞു, എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ എനിക്ക് ഒത്തിരി സാധനങ്ങൾ പുതിയ പുതിയ ഐറ്റംസ് വാങ്ങിക്കേണ്ടി വരാറുണ്ട്. പലതരം റൈസുകൾ, ദാലുകൾ, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ളതും മേടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ഒന്നും കൂടി റീഓർഗനൈസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ മേലത്തേക്ക് കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാ കണ്ടോ ഈ ഷീറ്റ് കണ്ടോ, ഇതൊരു കബോർഡ്സിൻ്റെ നമ്മുടെ സാധാരണ കിച്ചൺ ഷെൽഫിൻ്റെയൊക്കെ ഉള്ളിലത്തെ ലൈനറായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ആൻറ്റി സ്ലിപ്പാണ്. അത് മാത്രമല്ല നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. എന്തെങ്കിലും പൊടിയോ അഴുക്കോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം. ഈസിയായിട്ട് അതെല്ലാം പോയി കിട്ടും. അപ്പോൾ ഞാൻ
ഉപയോഗിക്കുന്ന ഒരു സ്പ്രേ ആണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിൽ എന്താണ് വിനീഗറും ലെമൺ ജ്യൂസും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തുടച്ചെടുക്കാം. നല്ല നീറ്റായിട്ട് കെടുക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ ന്യൂസ് പേപ്പറൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഷെൽഫിൽ ഇങ്ങനെ അതിൻ്റെ പ്രിൻറ്റ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ ഇപ്പോൾ ഒരു 2 വർഷത്തിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇതുവരെ മാറ്റിയിട്ടില്ല. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എൻ്റെ സൗകര്യത്തിന് എടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ ഷെൽഫിൻ്റെ സൈസിനനുസരിച്ച്. അപ്പോൾ ഇത് പല സൈസിൽ അവൈലബിൾ ആണ്, പല കളർ പല ഡിസൈനിൽ അവൈലബിൾ ആണ്. ആമസോണിലുണ്ട് ഇതെല്ലാതും. അപ്പോൾ ഞാൻ ഇതാണ് കുറച്ച് അധികം നാളായിട്ട് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും അഴുക്കോ പൊടിയോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുകയും ചെയ്യട്ടോ. ഇതുപോലെ തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കേടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ എന്താണ് നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കണം. സാധാരണ ന്യൂസ് പേപ്പറിന് പകരമായിട്ട് നമുക്ക് നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദാ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിലേക്ക് കടന്നു. ഫ്രിഡ്ജെല്ലാം തുടച്ച് സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചിട്ട് എല്ലാം തുടച്ചു. ഇതിനകത്ത് ഞാൻ മാറ്റ് ഉപയോഗിക്കാറുണ്ട്, ഫ്രിഡ്ജിൻ്റെ മാറ്റാണ്. അപ്പോൾ ഞാനതെല്ലാം തുടച്ചതിന് ശേഷം നീറ്റാക്കി വീണ്ടും തിരിച്ചതിലേക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് പറക്കി വയ്ക്കും. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും നമ്മൾ ഇതുവരേക്കും മേടിച്ചിട്ടില്ല. ഇനി വേണം പോയിട്ട് മേടിക്കാൻ. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ എനിക്ക് ഇരട്ടിപ്പണിയായിരിക്കും. അപ്പോൾ ഞാൻ ദ ഫ്രിഡ്ജ് ഒരുവിധം തുടക്കിലൊക്കെ കഴിഞ്ഞ് ഇനി എടുത്ത് വെക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മാറ്റ് വെച്ചതിന് ശേഷം ഒത്തിരി ഉപകാരമുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ അങ്ങനെ ആവശ്യമില്ലാതെ വല്ല കറികളിലോ എന്തെങ്കിലും സോസിൻ്റെയോ ഒക്കെ എന്താണ് എന്തെങ്കിലും ഒരു അംശം വീണാലും നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ എല്ലാം കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഫൈനലി അത് ഓഫ് ചെയ്തിട്ട് കാരണം കൊണ്ട് കുറച്ച് നനവ് തോന്നിയ കാരണം കൊണ്ട് അതും കൂടി ഒന്ന് തുടച്ചെടുത്തു. നമ്മുടെ ആ ഫ്രിഡ്ജ് കണ്ടോ, ഫുള്ള് അറേഞ്ച് ചെയ്തു. ഇനി ഞാൻ വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെയാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. ഒരു എന്താ പറയുക, അഴുക്കോ കറയോ ഒന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ക്ലീനിങ്ങും പരിപാടികളും നല്ല നീറ്റായിട്ട് തന്നെ ഫ്രിഡ്ജൊക്കെ ഇരിക്കും. ഒരു അഴുക്ക് പോലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ വേറൊരെണ്ണമായിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതാ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള സാധനങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബാക്കി വെജിറ്റബിൾസൊക്കെ ഇനി വാങ്ങിച്ചിട്ട് വേണം. അപ്പം ഇതെല്ലാം ഫ്രോസൺ ഐറ്റംസ് ആണ്, അതെല്ലാം ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജിൻ്റെ പരിപാടി കഴിഞ്ഞു. ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ ഞാൻ വൺസ് ഇൻ എ വീക്കാണ് ക്ലീൻ ചെയ്യുന്നത്, വെജിറ്റബിൾസൊക്കെ മേടിച്ചിട്ടുള്ള വീക്കെൻഡുകളിൽ. അപ്പോൾ അതാ ഫ്രിഡ്ജിൻ്റെ അകത്ത് മാത്രമല്ല, നമ്മൾ പുറത്തും നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചാൽ എത്ര കാലം ഇരുന്നാലും നമ്മുടെ ഫ്രിഡ്ജ് പുത്തൻ പുതുപോലെ ഇരിക്കും. അപ്പോൾ ഇതായത് കണ്ടു, ഒരു 4-5 വർഷത്തിനായിട്ടുള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ അതാ ഫ്രിഡ്ജിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ അടുക്കളയുടെ ഒരു 1.25 ഭാഗത്തോളം എൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ ഒരു ഷെൽഫുണ്ട് ക്രോക്കറി ഐറ്റംസൊക്കെ വയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ തുടച്ച് മിന്നിച്ച് വെച്ചിട്ടുണ്ട്. അതാ നമ്മളുടെ കിച്ചൻ്റെ മേലെ ഭാഗത്തും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെവശമാണ് ഒന്ന് ഒതുക്കാനായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിച്ചുതരാം. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. മോൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട്, എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് കുറച്ചായിട്ട് ചെയ്താൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇരിക്കാം. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്, നീറ്റായിട്ട് കിടക്കുന്നത് കാണാൻ തന്നെ. എന്നാലാണ് എനിക്ക് ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്കും. എല്ലാം നല്ല നീറ്റായിട്ട് ഇരിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ദാ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ താഴെഭാഗത്തുള്ള ഷെൽഫുകൾ ക്ലീൻ ചെയ്യാനാണ്. എല്ലാ പാത്രവും ഇതിനകത്ത് കയറ്റി വെച്ചിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇനി ഉപയോഗിക്കണമെങ്കിൽ രണ്ടാമത് എടുത്ത് കഴുകി ഉണക്കിയതിന് ശേഷം വേണം. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് പുറത്ത് വയ്ക്കാനായിട്ട് പോവാണ്. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ട് ഉണക്കി ഇതിനകത്തേക്ക് രണ്ടാമത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതിനൊക്കെ ഒത്തിരി സമയം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അതെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഇതാ നോക്കിയെ, ഞാൻ എല്ലാം എടുത്ത് കഴുകി ഉണക്കി. ഇതാ കണ്ടോ, ഈ ലൈനർ ഞാൻ ഇതിനകത്തും ഇട്ടിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല നീറ്റായിട്ട്
വെച്ചിട്ട് ഇരിക്കുകയും ചെയ്യും, കാണാനും നല്ലതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രമാണ് ഞാനിപ്പം എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം എടുത്ത് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഇവിടത്തെയും അറേഞ്ച്മെൻറ്റൊക്കെ കഴിഞ്ഞു. എന്താ ഈ ലൈനർ വാങ്ങിച്ചേ പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് വരാറില്ല. സാധാരണ ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ്, ഈസിയാണ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ രണ്ട് ഭാഗത്തെയും കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളുടെ താഴ്ഭാഗത്തുള്ളത്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഇതുപോലെ തന്നെ ഷെൽഫൊക്കെ ഉണ്ട്. ഇതിനകവും ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് ചെരുവയും അത്യാവശ്യം വേണ്ട പലചരക്ക് സാധനങ്ങളും കവറുകളും ഗ്യാസും ഒക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ കുട്ടികളുടെ എന്താണ് സ്നാക്സിൻ്റെ ഒക്കെ പാത്രമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഞാൻ വേറൊരു കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇതിൽ സ്പൂണും കാര്യങ്ങളും ഒക്കെയാണ് വെക്കുന്നത്. ഇതിനകത്തും ക്ലീൻ ചെയ്തു. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി സമയം എനിക്ക് വീഡിയോ എടുത്തിട്ട് പോവും. അപ്പോൾ അതുകൊണ്ടാണ്, ഹരിബരി ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം വേണ്ട സ്പൂണും കയിലുകളും തവികളും ഗ്ലാസും ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഡെയിലി എടുക്കുന്ന കുറച്ച് പാത്രങ്ങൾ കറികളൊക്കെ പകർത്തി വയ്ക്കാൻ ഉപയോഗിക്കുന്നതും കപ്പുകളും ഒക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ തൊട്ട് താഴെ കുറച്ച് അത്യാവശ്യമല്ലാത്ത കുറച്ച് ബൗളുകളും എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഇടയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ ഇതും നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിലും ഞാൻ ആ ലൈനർ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആമസോണിൽ അത് മേടിക്കണം. അത് കിച്ചൺ ലൈനറിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കിച്ചൻ്റെ പരിപാടി മൊത്തത്തിൽ കഴിഞ്ഞു. എല്ലാ പരിപാടിയും ഇന്നത്തോട് കഴിയുമെന്ന് ഞാൻ വിചാരിച്ച കാര്യമല്ല. പക്ഷേ കിച്ചൻ ദൈവം സഹായിച്ച് ഇന്ന് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. നാളെ തൊട്ട് ബാക്ക് ടു റുട്ടീനിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ആ കിച്ചൻ കണ്ടോ നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള കാരണം കൊണ്ട് ഞാൻ കിച്ചൻ മാത്രമാണ് അന്ന് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് നമ്മളുടെ ഹാളിലേക്ക് കടന്നത്. അപ്പോൾ ഞാൻ ലിവിങ് റൂമിലത്തെ സോഫയൊക്കെ വാക്യൂം ചെയ്തു. ഒരുവിധം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിരിപ്പെല്ലാം എടുത്ത് കഴുകി ഉണക്കി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വാക്യൂം കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്കതെടുത്ത് വിരിച്ചിടാവുന്നതാണ്. അപ്പോൾ ശരത്തേട്ടൻ വിൻഡോസും കർട്ടനും എല്ലാം പൊടി തട്ടലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഹെൽപ്പായി. കൂടുതൽ ഡസ്റ്റ് അടിച്ചാൽ എനിക്ക് ഡസ്റ്റ് അലർജിയുടെ കുറച്ച് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ശരത്തേട്ടൻ കൂടുതൽ പൊടിയുള്ള കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിക്കാത്തത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ ലിവിങ് റൂം കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സൊക്കെ അകത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പുറത്തായിരുന്നു ക്ലീനിങ് കഴിഞ്ഞപ്പോഴത്തേക്കും. അതെല്ലാം എടുത്ത് ഞാൻ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ചെടികൾക്കൊക്കെ ചെറിയ ക്ഷീണമാണ് കേട്ടോ നമ്മൾ പോയി വന്നപ്പോഴത്തേക്കും. ഇനി വേണം ഒന്ന് ഉഷാറാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തു, സോഫയൊക്കെ സെറ്റ് ചെയ്തു, പ്ലാന്റ്സൊക്കെ അതത് സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാം നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ റൂമിലത്തെ കാര്യങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എല്ലാം ഓക്കെ ആയി. പഴയ പോലെ നമുക്കിനി വീട്ടിലെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി ആയിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ലിവിങ് റൂം ഇരിക്കുന്നത്. പരമാവധി സിമ്പിളാക്കി വെച്ചേക്കാണ്. കാരണം കുട്ടികൾ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഏജാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ട് അവരതങ്ങാനും കൈ തട്ടി അറിയാണ്ട് പൊട്ടിപ്പോയാൽ അത് അവർക്കും വിഷമായിരിക്കും, നമുക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി അവർ വലുതാകുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എന്നെ അറിയിക്കാനും മറന്നു പോകരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.